alikunji usthad അവിടുന്ന് രാത്രി സമയങ്ങളില് പലപ്പോഴും എഴുന്നേറ്റ് കരയാറുണ്ടായിരുന്നു അത്രേ. എന്തിനാണ് അവിടുന്ന് കരയുന്നത്? സ്വന്തം മക്കള്, സ്വന്തം കുടുംബങ്ങള്, സ്വന്തം ശിഷ്യന്മാര് ചോദിക്കുമത്രേ, ഉസ്താദേ എന്തിനാണ് നിങ്ങൾ കരയുന്നത്? കരച്ചിലടക്കാൻ കഴിയുന്നില്ല. ആ റൂമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ എന്തെന്നില്ലാത്ത സുഗന്ധം അടിച്ചു വീശുമായിരുന്നു അത്രേ. ചോദിക്കുന്ന സമയത്ത് വിഷമത്തോടെ, പ്രയാസത്തോടെ ശൈഖുനാ അലികുഞ്ഞി ഉസ്താദ് വളരെ വേദനയോടെ പറയുമായിരുന്നു അത്രേ, എന്റെ അടുക്കലേക്ക് വന്നിരുന്നു എന്റെ റസൂലുള്ളാഹ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം